ഏത് ദിവസമാണ് കറക്റ്റായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കുട്ടിയാകാനുള്ള സാധ്യത. പാർട്ണർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്ഷുവൽ ഫീലിംഗ് ഒന്നും അല്ല അവിടെ വരുന്നത്. ഏകദേശം റെഗുലർ സൈക്കിൾ കിട്ടുന്ന കപ്പിൾ ആണെങ്കിൽ ഇതൊക്കെ നമുക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് കൊണ്ടുവരുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ, വോക്ക് വിത്ത് ഡോക്ടേഴ്സിലെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാവരും ചോദിക്കുന്ന ഒരു സംശയം എന്ന് പറഞ്ഞാൽ, ഡോക്ടർ ഈ അണ്ടത്തിൻ്റെ ലൈഫ്, യോവത്തിൻ്റെ ലൈഫ് എത്രയാണ്, സ്പേമിൻ്റെ ലൈഫ് എത്രയാണ്, അപ്പം ഏത് ദിവസമാണ് കറക്റ്റായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കുട്ടിയാകാനുള്ള സാധ്യത എന്നുള്ളത്. അപ്പം അതിനെക്കുറിച്ച് ഒരു കുറച്ച് കാര്യങ്ങൾ വിശദമായിട്ട് പറയുകയാണ്. നിങ്ങൾ അറിയേണ്ടത് നമ്മുടെ സ്പേം, ബീജത്തിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഒരു 48 മണിക്കൂറോളം ആണ്. അണ്ടത്തിൻ്റെ ലൈഫ് 24 മണിക്കൂർ വരെയൊക്കെ നിൽക്കുമെങ്കിലും, എന്നാലും ഒരു കറക്റ്റ് സമയം 8 to 12 hours ആണ്, 8 മുതൽ 12 മണിക്കൂറാണ് അതിൻ്റെ നല്ലൊരു ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഐഡിയ കിട്ടി, അണ്ടം അതായത് സ്ത്രീകളുടെ എഗ്ഗ് എന്ന് പറയുന്നതിന് 8 to 12 hours ഉം സ്പേമിന് ഓൾമോസ്റ്റ് 48 hours to 72 hours വരെയൊക്കെ പോകാം. ഒരു ഉദാഹരണം പറയുകയാണ്, ഓവുലേഷൻ നോക്കി നമുക്ക് കോണ്ടാക്ട് ചെയ്യാമെന്ന് പറയുന്നു. ഇന്ന് ആ പെൺകുട്ടി പറയുന്നു, ആ ചേട്ടാ ഇന്ന് എനിക്ക് ഓവുലേഷൻ ആയെന്ന് തോന്നുന്നുണ്ട്, എനിക്കൊരു വയറുവേദനയൊക്കെ ഉണ്ട്. പക്ഷേ ആക്ച്വലി ചിലപ്പം ആ കുട്ടിക്ക് എപ്പോഴാണ് തോന്നിയത്, ഇന്ന് രാവിലെയാണ് തോന്നിയത്. ആക്ച്വലി ചിലപ്പോൾ ഇന്നലെ രാത്രിയിലായിരിക്കും ഓവുലേഷൻ നടന്നത്, അല്ലെങ്കിൽ ഇന്നലെ വൈകിട്ടായിരിക്കും ഓവുലേഷൻ നടന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് 14 മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ ആ നല്ല ടൈം ഏകദേശം കഴിഞ്ഞു വരുന്ന ഒരു സമയം, അപ്പോഴായിരിക്കും ആ പെൺകുട്ടിക്ക് പെയിൻ, കാരണം ആ ഫ്ലൂയിഡ് വൈറ്റിലോട്ട് വന്ന് ആ ഇറിറ്റേഷൻ ഉണ്ടായി, പെയിൻ വരുമ്പോഴത്തേക്ക് അത്രയും സമയമാവാം. അപ്പോൾ അന്ന് വൈകുന്നേരമായിരിക്കും കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് അതിനൊരു ഫലമില്ലാതെ ആയി കഴിഞ്ഞു. അതേസമയം ഞാനിപ്പോൾ എല്ലായിടത്തും പറയുന്നത് നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ട. നിങ്ങളൊരു പിരീഡിൻ്റെ ഒരു 9-നും 18-നും ഇടയിൽ റെഗുലർ സൈക്കിൾ കിട്ടുന്ന, ഏകദേശം റെഗുലർ സൈക്കിൾ കിട്ടുന്ന കപ്പിളാണെങ്കിൽ പിരീഡിൻ്റെ ഒരു 9-നും 18-നും ഇടയിൽ 2 ദിവസം കൂടുമ്പം കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ എന്ത് പറ്റും, 12-ാം ദിവസം കോണ്ടാക്ട് ചെയ്യുന്നു, 14-ാം ദിവസമാണ് ഓവുലേഷൻ നടക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ 12-ാം ദിവസം കോണ്ടാക്ട് ചെയ്തു, ആ ബീജം കുറേയധികം ബീജം നമ്മുടെ വജേനയിൽ വീഴുന്നു, അതിൽ അനങ്ങാൻ കഴിവുള്ള ബീജങ്ങൾ കുറച്ച് സെർവിക്സിലോട്ട്, ഗർഭാശയ മുഖത്തിലോട്ട് കയറി നിൽക്കുന്നു. സെർവിക്സിലോട്ട് കയറി അവിടെയാണ് സ്റ്റോർ ചെയ്യുന്നത്. അവിടെ സ്റ്റോർ ചെയ്തു, ഞാൻ ഈ പറഞ്ഞ 48 മണിക്കൂറൊക്കെ സ്റ്റോർ ചെയ്തിരിക്കുക. അപ്പോൾ അവരവിടെ ഇരിപ്പുണ്ട്. അപ്പം 12-ാം ദിവസം ബന്ധപ്പെട്ട ബീജം അവിടെ ഇരിക്കുകയാണ്. 13-ാം ദിവസം രാത്രിയിലാണ് ഓവുലേഷൻ നടന്നതെന്ന് വിചാരിക്കുക. എന്നിരുന്നാലും ഈ ബീജം അവിടെ തന്നെ നിൽക്കുകയും കുട്ടിയാകാനുള്ള സാധ്യത ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും ഓവുലേഷന് മുന്നേ തന്നെ ബീജം ഉണ്ടാവുന്നതാണ് ഏറ്റവും ബെറ്റർ. അതുകൊണ്ട് തന്നെ 2 ദിവസം കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഈ ടെൻഷൻ ഒന്നുമില്ല, ഓവുലേഷൻ നടന്നു. പിന്നെ അതുമല്ല, ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ആ ചേട്ടാ ഇന്ന് ഓവുലേഷൻ, ഇന്ന് എന്തായാലും കോണ്ടാക്ട് ചെയ്യണം, ബെസ്റ്റ്. അവൻ രാവിലെ തന്നെ അവനെ സ്ട്രെസ്സിലിട്ടേക്കുക, ദൈവമേ ഇന്ന് കോണ്ടാക്ട് ചെയ്യണമല്ലോ. അപ്പോൾ ആ ഒരു പുരുഷൻ, ആ പാർട്ണർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്ഷുവൽ ഫീലിംഗ് ഒന്നും അല്ല അവിടെ വരുന്നത്. അവനൊരു ടെൻഷനാണ് വരുന്നത്, അയ്യോ ഇന്ന് ഓവുലേഷൻ നടന്നു, ഇന്നാണ് ആ ദിവസം, ഇന്നാണ് ബന്ധപ്പെടേണ്ട ദിവസം. ഒരു അനാവശ്യ ആൻസൈറ്റിയാണ് അവനുണ്ടാവുക. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും, ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ ഉള്ള കാര്യങ്ങൾ. കാരണം അവൻ ഒരു രീതിയിലും ഒരു ആഗ്രഹത്തോടെ അല്ല ചെയ്യുന്നത്, ഒരു ജോലി നിർവഹിക്കുന്ന പോലെയാണ് ചെയ്യുന്നത്. ജോലി നിർവഹിക്കുന്ന പോലെ ചെയ്യുമ്പോഴത്തേക്ക് ആ അത്രയും തന്നെ ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാവണമെന്നില്ല, നല്ലൊരു ഇറക്ഷൻ കിട്ടണമെന്നില്ല. അപ്പോൾ ഇറക്ഷൻ ചിലപ്പം നടക്കാതെ തന്നെ വരാം. അപ്പോൾ ഒരു സെക്ഷുവൽ ഇൻ്റർകോഴ്സ് നടന്നില്ലെങ്കിൽ എന്താ പറ്റുന്നത്, ഭയങ്കര ടെൻഷനായി. അപ്പോൾ അവൾ ഒരു നോട്ടം നോക്കുന്നു, നമ്മൾ ഇത്രയും ഇഞ്ചക്ഷൻ എടുത്ത് മരുന്നെടുത്ത് ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ്, എന്നിട്ട് ഇന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഒരു ആ വൈഫിൻ്റെ ആ ഒരു നോട്ടം കൂടെ കാണുമ്പോഴത്തേക്ക് അദ്ദേഹം പൂർണ്ണമായിട്ടും തകർന്നാണ്. അപ്പം അത് വീണ്ടും അടുത്ത തവണ കോണ്ടാക്ടിന് മുന്നേ തന്നെ അവൻ ഇങ്ങനെ ആലോചിക്കും, ദൈവമേ അന്ന് പറ്റിയില്ലല്ലോ, ഇന്ന് പറ്റുമോ എന്നുള്ള ടെൻഷൻ കയറി വരും. അപ്പം ഇതൊക്കെ നമുക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് കൊണ്ടുവരുന്നത്. അപ്പം ആ ടെൻഷൻ ഒന്നും വേണ്ട. നിങ്ങളൊരു പീരീഡിൻ്റെ ഒരു 9-നും 18-നും ഇടയിൽ 2 ദിവസം കൂടുമ്പം കോണ്ടാക്ട് ചെയ്യുക മതി. ഫോളിക്കുലർ സ്റ്റഡി ചെയ്യുന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ ചെയ്യുക. ചിലപ്പോൾ ഡോക്ടർ പറയും ഇന്ന് കോണ്ടാക്ട് ചെയ്യണമെന്ന്, അത് വൈഫ് അറിയുകയാണെങ്കിലും ഹസ്ബൻഡ് അടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പം അങ്ങനെ വേണം നമുക്ക് ഒരു സെക്ഷുവൽ കോണ്ടാക്ട് ട്രീറ്റ്മെൻ്റ് എടുക്കുന്ന ഒരു സെക്ഷുവൽ ഇൻ്റർകോഴ്സിലോട്ട് പോകുമ്പോഴത്തെ ഈ കാര്യങ്ങൾ വേണം ശ്രദ്ധിക്കാൻ. അപ്പോൾ ഞാൻ സ്പേമിൻ്റെയും ഓവത്തിൻ്റെയും ലൈഫ് പറഞ്ഞു, ഏതൊക്കെ ദിവസമാണ് കോണ്ടാക്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളോ എല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക, ഞാൻ അതിന് റിപ്ലൈ അയക്കും. ഒരുമാതിരിപ്പെട്ട എല്ലാ കമൻസിനും റിപ്ലൈ അയക്കാറുണ്ട്. ശരി, താങ്ക് യു സോ മച്ച്.